ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह حسبي ربي جل الله ما في قلبي غير الله അതെല്ലാം കേട്ടതിന് ശേഷം ഖുതുബയും കേട്ടതിന് ശേഷം പലർക്കും ഒരു പതിവ് ചില നാടുകളിൽ കാണുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ ഓടിപ്പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉള്ളാടത്ത് അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഈ മഹത്തായ സ്ഥലത്ത്. കാരണം ഖുതുബ കേൾക്കലും ഒരു ഇബാദത്താണ്. പകുതി വിവാദത്ത് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ പോകുന്നത്. പെരുന്നാളിന്റെ ആ വർഷത്തിൽ 2 പ്രാവശ്യം വരുന്ന ആഘോഷ ദിവസം നിസ്കാരം ഒരു സുന്നത്തായതുപോലെ ഒരു ഇബാദത്തായതുപോലെ ഖുതുബ ഓതലും കേൾക്കലും ഒരു ഇബാദത്താണ്, ഒരു സുന്നത്താണ്. ആ പകുതി കയ്യിൽ കിട്ടുന്ന ആ പരിപൂർണമായ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെ അതിന്റെ ശേഷം പരസ്പരമുള്ള മുസാഫഹത്ത് അത് നല്ലതാണ്. അത് ഉസ്താദായിട്ട് മാത്രമല്ല, നിങ്ങൾ പരസ്പരം എല്ലാവരുമായിട്ടുള്ള ഒരു മുസാഫഹത്ത് വേണം. ഉസ്താദുമാരെയും വേണം, നിങ്ങൾ പരസ്പരം മുസാഫഹത്ത് വേണം. മുസാഫഹത്ത് സുന്നത്തുണ്ട് എന്ന് മഹാനായ ഇമാം നബവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിൽ ചില നാടുകളിൽ കണ്ടുവരുന്നു. മഗ്രിബിന്റെയും അതേപോലെ തന്നെ അസ്റിന്റെയും ശേഷമുള്ള മുസാഫഹത്ത്, പെരുന്നാൾ ദിവസങ്ങളിൽ മുസാഫഹത്ത് അതിന്റെ അസ്ൽ സുന്നത്താണ് എന്ന് മഹാനായ ഇമാം നബവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുആനഖത്ത് ഇണങ്ങിച്ചേരുന്ന ഇങ്ങനെ അത് ഹജ്ജിന് പോകുമ്പോഴും ഹജ്ജിൽ നിന്ന് യാത്ര വരുമ്പോഴുമാണ് അത് സുന്നത്തുള്ളത്. അപ്പൊ അത് കഴിവിന്റെ പരമാവധി ഒഴിവാക്കലാണ് നല്ലത്. കാരണം എല്ലാവർക്കും മുസാഫഹത്ത് ചെയ്യാനുള്ള അവസരം കിട്ടില്ല. അതുകൊണ്ട് മുസാഫഹത്ത് എല്ലാം കഴിഞ്ഞ് ഒരു സിയാറത്തും കഴിഞ്ഞ് സന്തോഷത്തോടെ നിങ്ങളൊക്കെ പിരിയണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈദുൽ
നമുക്ക് അറിയാം. നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ മഹാനായ പ്രവാചകർ ചെയ്ത ത്യാഗം നമുക്ക് അറിയാം. നമുക്ക് അറിയുന്ന ചരിത്രമാണ്. അല്ലാഹുവിന് വേണ്ടി ഒരു പുത്രനെ ബലിയർപ്പിക്കാൻ അവിടുന്ന് തുനിയുകയാണ്. വർഷങ്ങളോളം സന്താനങ്ങളില്ലാതെ വിഷമിക്കുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ അല്ലാഹുവിനോട് മനമൊരുങ്ങി പ്രാർത്ഥിച്ചപ്പോൾ അവസാന ഘട്ടത്തിൽ പ്രായമുള്ള സമയത്ത് അല്ലാഹുവാകുന്ന റബ്ബുൽ ഇസ്സത്ത് കനിഞ്ഞു നൽകിയ പൊന്നോമന പുത്രനായ ഇസ്മാഈൽ അലൈഹിസ്സലാമിനെ അല്ലാഹു കൽപ്പിക്കുന്നത് അറുക്കാൻ വേണ്ടിയാണ്. നമുക്കറിയുന്ന ചരിത്രമാണ്. അറുക്കാൻ ഒരുങ്ങുകയാണ്. അത്രയും ലാളിത്യത്തോടെ സ്നേഹത്തോടെ 7 വയസ്സോളം പോറ്റി വളർത്തി എല്ലാ സ്നേഹങ്ങളും ചെയ്യാനും ഓടി നടക്കാനുള്ള പ്രായമെത്തിയപ്പോൾ അല്ലാഹുവിന്റെ കൽപ്പന വരികയാണ്. നിങ്ങളുടെ മകനെ നിങ്ങളോട് ചോദിക്കുന്നു, പൊന്നുമോനെ നിന്നെ അറുക്കാൻ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട്. ആ സമയത്ത് ആ മകൻ പറയുന്നത് വിശ്വാസികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ മനസ്സിനോട് ചോദിക്കാനുള്ളത്, അല്ലാഹുവിന് വേണ്ടി ഒരു മകനെ പോലും ബലിയർപ്പിക്കാൻ ആ പ്രവാചകൻ തരുന്നെങ്കിൽ, ആ മകൻ അതിന് ഉത്തരവിട്ടെങ്കിൽ, ഞങ്ങൾ ആ പടച്ച അല്ലാഹുവിന് വേണ്ടി, ആ റബ്ബിന് വേണ്ടി, ആ രാജാതിരാജനായ റബ്ബിന് വേണ്ടി എന്ത് ചെയ്തു, എന്ത് അമൽ ചെയ്തു, എന്ത് സംക്രമം ചെയ്തു, എത്ര പരീക്ഷണം സഹിച്ചു, എത്ര വിഷമം സഹിച്ചു എന്ന് ഈ സമയത്ത് ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. ബാക്കി ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരത്തിന്റെ നിയ്യത്ത് ഉസ്വരി സുന്നത ഈദിൽ അദ്ഹ റകഅതൈൻ അലൽ ഇമാം ലില്ലാഹി തആല. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. Allahu Akbar. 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 Bismillahirrahmanirrahim. Alhamdulillahi Rabbil alamin. Ar-Rahmanir Rahim. Maliki yawmiddin. Iyyaka na'budu wa iyyaka nasta'in. Ihdinas siratal mustaqim.
ثم لا يموت فيها ولا يحيا قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى الله أكبر سمع الله لمن حمده الله أكبر الله أكبر الله أكبر بسم الله الرحمن الرحيم إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم سمع الله لمن حمده الله وفضل بعضها على بعض بالمزيات أحمده على مننه وأشكره على نعمه وأستزيده من فضله وأشهد أن لا إله إلا الله وحده لا شريك له دائمة إلى تمام الأرض والسماوات وأشهد أن سيدنا محمدا عبده ورسوله أفضل المخلوقات وأشرف الموجودات اللهم صل على سيدنا محمد صاحب الخلق العظيم والنور الكريم والهادي إلى طريق قويم وعلى آله وأصحابه وأتباعه صلاة دائمة إلى يوم الدين الله أكبر الله أكبر الله أكبر حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور
हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह वो जो बिलाले हबशी है सरवरदी का प्यारा है दुनिया के हर आशिक की आंखों का वो तारा है वो जो बिलाले हबशी है सरवरदी का प्यारा है दुनिया के हर आशिक की आंखों का वो तारा है जुल्म हुए कितने उन पर सीने पे रखा पत्थर फिर भी जुबां पर जारी था ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह
ಸಮಸ್ತ ನಾಡಿನ ಜನತೆಗೆ ಈದ್ ಹಬ್ಬದ ಶುಭಾಶಯ ಸಲ್ಲಿಸ್ತೇನೆ. ಪ್ರವಾದಿ ಇಬ್ರಾಹಿಂ ಅಲೈಹಿಸ್ಸಲಾಮರವರ ಸಂದೇಶ ಅದು ಮಾನವ ಕುಲಕ್ಕೆ ಗೌರವ ಕೊಡುವ ಸಂದೇಶ. ನಾಗರಿಕ ಸಮಾಜದ ಪಿತಾಮಹ ಅಂತೇಳಿ ಪ್ರವಾದಿಯನ್ನು ನಾವು ಇವತ್ತು ಕರಿತಾ ಇದ್ದೇವೆ. ಯಾಕಂತ ಹೇಳಿದರೆ ಎಲ್ಲ ಮನುಕುಲಕ್ಕೆ ಗೌರವ ಕೊಡುವಂಥದ್ದು, ಎಲ್ಲರ ಪ್ರೀತಿ ವಿಶ್ವಾಸ ಅರ್ಹರಾಗುವಂಥ ಉತ್ತಮವಾದ ಕೆಲಸ ಮಾಡಿಕೊಂಡು ಸರ್ವರ ಪ್ರೀತಿಗೆ ಮತ್ತು ಗೌರವ ಪಾತ್ರರಾಗುವಂಥ ಅವಕಾಶವನ್ನು ಪ್ರತಿಯೊಬ್ಬರು ಕೂಡ ಪಡ್ಕೊಳ್ಬೇಕು. ಈದ್ ಹಬ್ಬದ ಸಂದೇಶವು ಕೂಡ ತ್ಯಾಗ, ತಾಳ್ಮೆ, ಪ್ರೀತಿ, ವಿಶ್ವಾಸದ ಮುಖಾಂತರ ಸರ್ವರ ಪ್ರೀತಿಗೆ ಪಾತ್ರರಾಗುವಂಥ ಅವಕಾಶ ಕಲ್ಪಿಸಿಕೊಂಡು ಅಲ್ಲಾಹು ತಾಲನ ದೇವರ ಪಾತ್ರರಾಗುವಂಥ ಒಂದು ವ್ಯವಸ್ಥೆನಾಗಿ ಅವಕಾಶ ನಾವು ಕಲ್ಪಿಸಬೇಕಾಗುತ್ತದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಸರ್ವರ ಶುಭಾಶಯ ಸಲ್ಲಿಸಿಕೊಂಡು, ಹಬ್ಬ ಎಂದರೆ ಅದು ಒಂದೇ ಧರ್ಮಕ್ಕೆ ಸೀಮಿತವಾದ ಹಬ್ಬ ಅಲ್ಲ. ಹಬ್ಬದ ಅರ್ಥ ಒಂದು ಧರ್ಮದ ಹಬ್ಬವನ್ನು ಎಲ್ಲ ಧರ್ಮದವರು ಸೇರಿಕೊಂಡು ಆಚರಣೆ ಮಾಡುವಾಗ ಅದೊಂದು ಹಬ್ಬದ ವಾತಾವರಣವಾಗಿ ನಿರ್ಮಾಣ ಇವತ್ತಾಗ್ತದೆ. ಆದ ಕಾರಣ ಈ ಹಬ್ಬವನ್ನು ಕೂಡ ನಾವು ಎಲ್ಲ ಜಾತಿ, ಎಲ್ಲ ಮತ್ತು ಎಲ್ಲ ವರ್ಗದವರು ಪರಸ್ಪರ ಇವತ್ತು ಆಚರಿಸಿಕೊಂಡು ಪ್ರೀತಿಯನ್ನು ಮತ್ತು ಸಂತೋಷವನ್ನು, ಕಷ್ಟವನ್ನು ಹಂಚುವಂಥ ಮನೋಭಾವ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಬರುವಂಥ ವಿಚಾರ ಇವತ್ತು ಆಗಲಿ. ನಾವು ಪರಸ್ಪರ ನಮ್ಮ ಹಬ್ಬದ ಸಂದೇಶವನ್ನು ಎಲ್ಲರಿಗೂ ತಿಳಿಸಿಕೊಂಡು ಅವರ ವಿಶ್ವಾಸ ಗಳಿಸಿ ವಿಶ್ವಾಸಭರಿತವಾದ ಸಮಾಜ ಅಭಿವೃದ್ಧಿಯ ಕರ್ನಾಟಕ ಮತ್ತು ಬಲಿಷ್ಠವಾದ ಭಾರತ ಕಟ್ಟುವ ಕನಸೇ ಅದು ನಮ್ಮೆಲ್ಲರ ಇವತ್ತು ಕನಸಾಗಿದೆ. ಬಹುಶಃ ಈ ಹಬ್ಬದ ಪ್ರಯುಕ್ತ ನಾವೆಲ್ಲರೂ ಅತ್ಯಂತ ಸಂತೋಷ ದಿವಸವನ್ನು ಕಳೆಯುವ ಇಲ್ಲಿದ್ದರ ಒಂದು ಪ್ರೇರಣೆ ಶಕ್ತಿಯಾಗಿ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಬರುವಂಥ ಕೃಷ್ಣಾಷ್ಟಮಿ ಹಬ್ಬ ಇರಲಿ, ಕನ್ಯಾ ಮೇರಿಯಮ್ಮರ ಕುರಲ್ ಹಬ್ಬ ಇರಲಿ, ಎಲ್ಲ ಹಬ್ಬದಲ್ಲಿ ಕೂಡ ಪರಸ್ಪರ ಜೊತೆ ಸೇರಿಕೊಂಡು ಪರಸ್ಪರ ಹಂಚಿಕೊಂಡು ಉತ್ತಮವಾದ ಸಮಾಜ ಮಾಡುವ. ನಮ್ಮ ಕಷ್ಟ ಕಾಲದಲ್ಲಿ ಮಾತ್ರಲ್ಲ, ನಮ್ಮ ಸಂತೋಷದ ಕಾಲದಲ್ಲಿ ಕೂಡ ನಾವು ಪರಸ್ಪರ ನಮ್ಮ ಪ್ರೀತಿ ವಿಶ್ವಾಸ ಹಂಚುವಂಥ ಹಮ್ಮಿಕೊಳ್ಳೋ ವಿಚಾರ ಇವತ್ತು ಆಗಬೇಕು. ಕಷ್ಟ ಸಮಸ್ಯೆ ಬಂದಾಗ ಇವತ್ತು ನಮ್ಮ ಮಡಿಕೇರಿಯ ಕೊಡಗಿನಲ್ಲಿರುವಂಥ ವಿಚಾರಗಳು, ಅದು ನಮ್ಮ ಸಂಪಾದನೆ ಆದಂಥ ಪ್ರಕೃತಿ ವಿಕೋಪ ಸಂಬಂಧಪಟ್ಟಾಗೆ ಅವರ ನೋವಿನಲ್ಲಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಇವತ್ತಿದ್ದೇವೆ. ಅವರ ಕಷ್ಟ ಆದಷ್ಟು ಬೇಗ ದೂರ ಆಗಲಿ ಅಂತ ನಾವೆಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಪ್ರಾರ್ಥನೆ ಇವತ್ತು ಮಾಡಿದ್ದೇವೆ. ಬಹುಶಃ ಇವತ್ತಿನ ಪರಿಸ್ಥಿತಿಯಲ್ಲಿ ಯಾವ ಒಂದು ಅಲ್ಲಿಯ ವಿಚಾರ ಏನಿದೆ ಅಂತ ಹೇಳಿದರೆ, ಮುಸ್ಲಿಂ ಸಹೋದರರು ಹಿಂದೂ ದೇವಾಲಯದಲ್ಲಿ ಇವತ್ತು ಆಶ್ರಯ ಪಡೆದಿದ್ದಾರೆ, ಹಿಂದೂ ಸಹೋದರರು ಮಸೀದಿಯಲ್ಲಿ ಬಂದು ಇವತ್ತು ಆಶ್ರಯ ಪಡೆದಿದ್ದಾರೆ, ಎಲ್ಲ ಧರ್ಮದವರು ಕ್ರಿಶ್ಚಿಯನ್ ಸಹೋದರ ಮುಂದೆ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದಾರೆ. ಸೊ ಕಷ್ಟ ಬಂದಾಗ ನಾವು ಪರಸ್ಪರ ಒಬ್ಬರಿಗೊಬ್ಬರು ಕೂಡ ಅವರ ಪ್ರೀತಿ ಸಹೋದರರಿಂದ ಜೀವಕ್ಕೆ ಚೂ ಕೊಡುವಂಥ ಏನು ವ್ಯಕ್ತಿತ್ವ ಇದೆಯಾ, ಅದು ನಾವು ನೆಮ್ಮದಿ ಮತ್ತು ಸಂತೋಷ ಮತ್ತು ಸಮಾಧಾನದಿಂದಗಳು ಕೂಡ ಆ ಒಂದು ವ್ಯಕ್ತಿತ್ವವನ್ನು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳಲು, ಬೆರೆದುಕೊಳ್ಳಲು, ರೂಪಿಸಿಕೊಳ್ಳಲು ನಾವೆಲ್ಲರೂ ಕೂಡ ಮಾಡೋದು ತೊಡಬೇಕು. ಅದಕ್ಕೆ ಈ ಹಬ್ಬ ಪ್ರೇರಣೆ ಆಗಲಿ ಅಂತೇಳಿ ಮಾಫಿ ಕಲ್ಬಿ ಗೈರುಲ್ಲಾ ನೂರೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹ್ ಹಸ್ಬಿ ರಬ್ಬಿ ಜಲ್ಲಲ್ಲಾಹ್ ಮಾಫಿ ಕಲ್ಬಿ ಗೈರುಲ್ಲಾ ನೂರೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹ್ ಲಾ ಇಲಾಹ तेरे सदके से आका सारे जहां को दीन मिला, बेदीन ने कलमा पढ़ा ला इलाहा इल्लल्लाह. तेरे सदके से आका सारे जहां को दीन मिला, बेदीन ने कलमा पढ़ा. इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह.
का वो तारा है, वो जो बिलाले हबशी है, सरवरदी का प्यारा है, दुनिया के हर आशिक की